guys, welcome to Nith'z recipes and tips. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫാം ഹൗസിലോട്ട് പോവാണ്. ഫാം ഹൗസിൻ്റെ പേരാണ് അൽ റവാബി ഫാം ഹൗസ്. അതിവിടെ ദുബായ് തന്നെയാണ്. അപ്പോൾ ഈ ഫാം ഹൗസ് നമുക്ക് നോർമൽ വിസിറ്റേഴ്സ് അലൗഡ് ആണ്. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ വെബ്സൈറ്റ് കയറി നമുക്ക് എത്ര ആൾക്കാരുണ്ട് നമുക്ക് ബുക്ക് ചെയ്യാം. എന്നിട്ട് നാലാൾക്കാർ അപ്പോൾ അവർ സ്ലോട്ട് അവൈലബിലിറ്റി അനുസരിച്ച് നമുക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യും. എന്ത് ഡേറ്റ് ആണ്, ഏത് സമയമാണ് നമുക്ക് തിരിച്ച് കൺഫേം ചെയ്യും. അത് നമുക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് പോയിട്ട് കൺഫേം ചെയ്ത് നമുക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യാം. സോ ഇന്ന് നമ്മൾ 4 പേര് പോയി വിസിറ്റ് ചെയ്യാൻ പോകണം. ഇനി നമുക്ക് ബാക്കി വിശേഷം അവിടെ പോയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് കയറി കഴിയുമ്പോൾ ഇവരുടെ 1-2 ബസ് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ഡയറക്റ്റ് ആ ബസ്സിൽ കയറാം. അവിടെ കയറി ഇരുന്ന് കഴിയുമ്പോൾ ഇവരുടെ ഗൈഡ് ആയിട്ട് ആൾക്കാരുണ്ടാവും. അവരാണ് പിന്നെ നമ്മൾ ഈ ബസ്സിൽ ഇവരുടെ ഫാമിൻ്റെ ഓരോരോ ഏരിയയിൽ കൊണ്ടുപോയി കാണിച്ചു തരിക. Moving into the milking parlor to see the milking process. Once we are done with the milking process, we will be moving into the den for a small briefing session. With the briefing session, we will proceed into the farm. We'll get to see the farm, the cows, the barn, etc., what they eat and all that. And the last stop of the day will be the packing section. അപ്പോൾ നമ്മൾ മിൽക്കിംഗ് പ്രോസസ്സ് കാണാനായിട്ടാണ് ഇപ്പോൾ ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ഇതാണ് അതിനകത്തേക്കുള്ള വഴി. ക്രീം സെപ്പറേഷൻ ആണ്. ഇങ്ങനെ ക്രീം സെപ്പറേഷൻ ചെയ്യുന്ന അങ്ങനെ പ്രോസസ്സാണ് കാണിക്കുന്നത്. ബാരൽ ബട്ടർ ചോൺസ്. ഇതിനകത്തൊരു എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിൽക്ക് ദി ഫസ്റ്റ് യൂസ് ഓഫ് ബോട്ടിൽസ്. നമ്മൾ മിൽക്ക് ഡെലിവറി ചെയ്യാൻ ഫസ്റ്റ് ടൈം ബോട്ടിൽ യൂസ് ചെയ്തത് ലൈറ്റ് ഇൻ 1870s. അപ്പോൾ മിൽക്ക് ബോട്ടിൽ എന്നൊരു വേർഡ് ഡിക്ഷണറിയിൽ യൂസ് ചെയ്തത് എപ്പോഴാണ്? ഡേറ്റ്സ് ബാക്ക് ടു 1831. മൈ ഗോഡ്. പിന്നെ മിൽക്ക് ബോട്ടിൽ വരുന്ന മുമ്പ് മിൽക്ക് മെൻ എന്താ ചെയ്തിരുന്നത്? യൂസ് ടു ഫിൽ കസ്റ്റമേഴ്സ് അവരുടെ തന്നെ ജഗ്സ് മിൽക്കിൽ ഫില്ല് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ബിഫോർ മിൽക്ക് ബോട്ടിൽ വരുന്ന മുമ്പ് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ മിൽക്കിംഗ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു സമയത്ത് 200 പശുക്കളെയാണ് ഇവർ ഇത് പാല് കറക്കാനായിട്ട് നിർത്തുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇവർ ഓരോ ഈ പശുക്കളെ അവിടെ കൊണ്ടുവരുന്നതിന് മുമ്പായിട്ട് അതിനെ വെറ്റിനറി ഡോക്ടർ ചെക്ക് ചെയ്ത് ഹെൽത്ത് പ്രോബ്ലംസ് ഒന്നും ഇല്ലെന്ന് സർട്ടിഫൈ ചെയ്തതിന് ശേഷമാണ് ഇവർ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അതിനുശേഷം ഇവർ ഇതിനെ ഫുള്ള് അകിടെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് മിൽക്കിങ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ താഴെ കാണുന്ന ഒരു ഗ്രീൻ കളർ, റെഡ് കളർ ലൈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഗ്രീൻ കളർ ലൈറ്റ്സിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ അത് മിൽക്കിങ് നടന്നിട്ടിരിക്കുക എന്നുള്ളതാണ്. റെഡ് കളർ ഓൺ ആകുമ്പോൾ മിൽക്കിങ് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയിട്ട് ഇവരുടെ വർക്കേഴ്സ് അതിൻ്റെ നോസിൽ ഊരിയിട്ട് അടുത്ത പശുവിനെ എൻ്റർ ചെയ്യിപ്പിക്കുക ചെയ്യുക. അങ്ങനെയാണ് ഇവരുടെ പ്രോസസ്സ്. അതുപോലെ തന്നെ പശുക്കൾക്ക് ഇവരിവിടെ ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഇവർ നല്ല പാട്ട് ഇവിടെ വെച്ചിട്ടുണ്ടാവും എപ്പോഴും പശുക്കൾക്ക് കേൾക്കാനായിട്ട്. അപ്പോൾ അതിനവർ പറയുന്ന റീസൺ എന്ന് വെച്ചാൽ പശുക്കൾ പാട്ട് കേട്ട് റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ കൂടുതൽ പാല് തരും എന്നാണ് അവർ പറയുന്നത്. അപ്പം മിൽക്കിംഗ് പ്രോസസ്സ് കാണിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഓഡിറ്റോറിയം മാതിരി ചെറിയൊരു സ്ഥലത്തേക്കാണ്. അവിടെ കൊണ്ടുപോയിട്ട് അവർ നമുക്ക് കുറച്ച് പ്രസൻറ്റേഷൻസും അവരുടെ കുറച്ച് പ്രോഡക്ട്സിൻ്റെ പരിചയപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ആണ് അടുത്ത സെഷൻ.
ഇവരുടെ കുറച്ച് വീഡിയോ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തുകൊണ്ടാണ് ഈ UAE-യിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പാല് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഈ സൗദിയിൽ നിന്നൊക്കെ വരുന്ന കുറേ ബ്രാൻഡുകളുണ്ട്, അത് എങ്ങനെയാണ് അവർ ഇവിടെ കൊണ്ടുവരുന്നത് എന്നുള്ള കുറച്ച് റീസൺസ് ഒക്കെ അവർ നമുക്ക് കാണിച്ചു തരും. അതായത് സൗദിയിൽ നിന്ന് വരുന്ന മിൽക്കെല്ലാം അവർ ആദ്യം ഒരു പ്രീ പാസ്ചറൈസേഷൻ ചെയ്തിട്ടാണ് സൗദിയിൽ നിന്ന് കൊണ്ടുവന്ന് പിന്നെ UAE ബോർഡറിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും പാസ്ചറൈസ് ചെയ്തതിന് ശേഷമാണ് അവർ ബോട്ടിൽ ചെയ്ത് നമുക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് നല്ല ഗുണങ്ങളൊക്കെ പോകും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും UAE-യിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ വാങ്ങി യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നൊക്കെയാണ് അവർ ഈ പ്രസൻറ്റേഷനിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനുശേഷം ഇവർ നമ്മളെ കൊണ്ടുപോകുന്നത് നമ്മളെ പശുക്കളെല്ലാം അവരിട്ടിരിക്കുന്ന സ്ഥലം കാണിച്ചു തരാനായിട്ടാണ്. അപ്പോൾ ഈ ഫാമിന് മൊത്തം 15,000 പശുക്കളാണ് ഇവിടെ ഉള്ളത്. അതിൽ കൂടുതലും ഒരു ജർമ്മൻ ബ്രീഡാണ് ഉള്ളത്. അപ്പോൾ ഈ ജർമ്മൻ ബ്രീഡ് അവിടുത്തെ ജർമ്മൻ ക്ലൈമറ്റ് അല്ലല്ലോ ഇവിടുത്തെ. അപ്പോൾ ആ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവർ ആ പശുവിനൊക്കെ ഒരുമാതിരി എയർ കണ്ടീഷൻഡ് മാതിരിയുള്ള ഒരു തൊഴുത്ത് പോലുള്ള സെറ്റപ്പിലാണ് ഇട്ടിരിക്കുന്നത്. അതിലെല്ലാം എയർ കണ്ടീഷൻഡാണ്. പിന്നെ വളരെ കുറച്ച് മാത്രം ഇവിടുത്തെ UAE-യുടെ പശുക്കളും ഉണ്ട് ഇവർക്ക്. അത് നിങ്ങൾക്ക് എയർ കണ്ടീഷനിങ്ങിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾ നോർമൽ ഓപ്പൺ ആയിട്ടുള്ള ഷെഡിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. On your left hand side you can see biogas plant. And feeding of cow we give them alfalfa grass which are imported from Sudan. And alfalfa grass is a medical grass which has a lot of nutrients in it. So we will be mixing alfalfa grass with date syrup and water. So why we give date syrup is because to increase the taste and improve the digestive system. So alfalfa grass you can see on your right